ബഹുമാനമുള്ളവരെ, ഒന്നാം വാർഷികം ആഘോഷിക്കുന്ന കനാൽ തീരം റെസിഡൻസ് അസോസിയേഷൻ്റെ അഭിവാദ്യങ്ങൾ. വളരെ പഴക്കം ചെന്ന ഒരു ഗാനമാണ് ഞാൻ ഇവിടെ ആലപിക്കുന്നത്. ഈ കടലും മറുകടലും ഭൂമിയും മാനവും കടന്ന് 14 ലോകങ്ങൾ കാണാൻ ഇവിടുന്നു പോണവരെ, അവിടെ മനുഷ്യനുണ്ടോ, അവിടെ മതങ്ങളുണ്ടോ? ഈ കടലും മറുകടലും ഭൂമിയും മാനവും കടന്ന് ഇവിടെ മനുഷ്യൻ ജീവിച്ചിരുന്നതായി ഇതിഹാസങ്ങൾ നുണ പറഞ്ഞു. ഹിന്ദുവിനെ കണ്ടു, മുസൽമാനെ കണ്ടു, ഇതുവരെ മനുഷ്യനെ കണ്ടില്ല, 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 മനുഷ്യനെ കണ്ടില്ല. ഈ കടലും മറുകടലും ഭൂമിയും മാനവും കടന്ന് ഇവിടെ സമത്വം നിലനിന്നിരുന്നതായി ഇതിഹാസങ്ങൾ നുണ പറഞ്ഞു. ഈശ്വരനെ കണ്ടു, ഇബ്ലീസിനെ കണ്ടു, ഇതുവരെ മനുഷ്യനെ കണ്ടില്ല, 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 മനുഷ്യനെ കണ്ടില്ല. ഈ കടലും മറുകടലും ഭൂമിയും മാനവും കടന്ന് 14 ലോകങ്ങൾ കാണാൻ ഇവിടുന്നു പോണവരെ. താങ്ക് യു. വന്ദനം. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് ലോകപ്രസിദ്ധനായ ബ്രസീലിയൻ എഴുത്തുകാരൻ പൗലോ കൊയ്ലോയുടെ എണ്ണ നിറച്ച കരണ്ടി എന്ന കഥയാണ്. പണ്ട് പണ്ട് ഒരു സ്ഥലത്ത് ഒരു കച്ചവടക്കാരനും അദ്ദേഹത്തിൻ്റെ മകനും ജീവിച്ചിരുന്നു. ഒരു ദിവസം കച്ചവടക്കാരൻ തൻ്റെ മകനെ അക്കാലത്തെ പ്രസിദ്ധനായ ഒരു സന്യാസിയുടെ അരികിലേക്ക് പറഞ്ഞയച്ചു. എന്തിനാണെന്നോ? സന്തോഷത്തിൻ്റെ രഹസ്യം എന്താണെന്ന് അറിഞ്ഞു വരാൻ. അങ്ങനെ 40 നാൾ അവൻ മരുഭൂമിയിലൂടെ അലഞ്ഞു നടന്നു. അച്ഛൻ പറഞ്ഞ ആ ഗുരുവിൻ്റെ വാസസ്ഥലം കണ്ടുപിടിച്ചു. ഒരു കുന്നിൻ മുകളിലുള്ള അതിമനോഹരമായ ഒരു കൊട്ടാരം. അവൻ അതിനുള്ളിലേക്ക് പ്രവേശിച്ചു. അവൻ്റെ സങ്കല്പത്തിലുണ്ടായിരുന്നത് അതിദിവ്യനായ ഒരു സന്യാസിയായിരുന്നു. പക്ഷെ അവിടെ നല്ല തിരക്കും പലതരത്തിലുള്ള ആളുകൾ വരുന്നു പോകുന്നു. അപ്പോഴാണ് അവനത് കണ്ടത്. ദൂരെ നിന്ന് ഗുരു ഓരോരുത്തരോടായി സംസാരിച്ചു വരുന്നു. 2 മണിക്കൂറിന് ശേഷം ഗുരു അവൻ്റെ അടുത്തും എത്തി. വന്നപാടെ ഗുരു ചോദിച്ചു, നീ സന്തോഷത്തിൻ്റെ രഹസ്യം അറിയാനാണ് ഇവിടെ വന്നത് അല്ലേ? അവൻ അത്ഭുതപ്പെട്ടുപോയി. താൻ വന്നതിൻ്റെ കാര്യം ഗുരു അറിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ എനിക്കല്പം തിരക്കുണ്ട്. നീ എൻ്റെ ഈ കൊട്ടാരം ഒന്ന് നന്നായി ചുറ്റിക്കണ്ടുവരുമോ 2 മണിക്കൂർ കഴിഞ്ഞ്? അങ്ങനെ അവൻ കൊട്ടാരം കാണാൻ പുറപ്പെട്ടപ്പോൾ ഗുരു അവനെ തടഞ്ഞു. ദാ ഈ സ്പൂൺ പിടിച്ചോളൂ, ഇതിൽ 2 തുള്ളി എണ്ണയുണ്ട്. ഇത് നീ നടക്കുമ്പോൾ താഴെ തുളുമ്പിപ്പോവാണ്ട് സൂക്ഷിക്കണം. അങ്ങനെ അവൻ അതും പിടിച്ച് കൊട്ടാരത്തിലെ എണ്ണമറ്റ കോണിപ്പടികളും വരാന്തകളും കയറി ഇറങ്ങി. 2 മണിക്കൂർ കഴിഞ്ഞ് ഗുരുവിൻ്റെ മുറിയിൽ തിരിച്ചെത്തി. നീയെല്ലാം കണ്ടു അല്ലേ? നീ എൻ്റെ തിരശീല കണ്ടോ? അത് പേർഷ്യയിൽ നിന്നും നീ ഇത് പ്രത്യേകമായി കൊണ്ടുവന്നതാണ്. അല്ല, നീ എൻ്റെ ഉദ്യാനം കണ്ടില്ലേ? അതീ മട്ടിലാക്കി തീർക്കാൻ 10 വർഷമെങ്കിലും എടുത്തു. അവൻ പകച്ചു നിന്നുപോയി. താൻ ഇതൊന്നും കണ്ടില്ലല്ലോ. തൻ്റെ ശ്രദ്ധ മുഴുവൻ ഈ സ്പൂണിലെ എണ്ണയിലല്ലായിരുന്നോ? വാസ്തവം പറഞ്ഞ് കുറ്റസമ്മതം നടത്തി. ആട്ടെ, നീ ഒന്നും കണ്ടില്ല അല്ലേ? എല്ലാം കൂടി ഒന്ന് വിസ്തരിച്ച് കണ്ടിട്ട് വരൂ. അപ്പോഴും അവൻ്റെ കയ്യിൽ സ്പൂണും 2 തുള്ളി എണ്ണയും ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം ഗുരു പറഞ്ഞ
എല്ലാ സാധനങ്ങളും അവൻ വിസ്തരിച്ച് കണ്ടു. മാത്രമല്ല തിരശീല, പിന്നെ ഉദ്യാനം. പിന്നെയും 2 മണിക്കൂർ കഴിഞ്ഞ് ഗുരുവിൻ്റെ മുറിയിൽ തിരിച്ചെത്തി. അപ്പോൾ അവൻ കണ്ട കാഴ്ചകളൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഗുരുവിന് ചോദ്യം വന്നു, അല്ല, ഞാൻ നിന്നെ ഏൽപ്പിച്ച ഈ 2 തുള്ളി എണ്ണ ഇവിടെ? അവൻ അതിലേക്ക് നോക്കുമ്പോൾ ആ സ്പൂണിൽ 2 തുള്ളി എണ്ണയില്ല. നീ പഠിച്ചിരിക്കേണ്ട ഒറ്റ പാഠം കൂടിയേ ഉള്ളൂ. ലോകത്തിലെ സുഖങ്ങളും സൗഭാഗ്യങ്ങളും ആവോളം ആസ്വദിച്ചോളൂ. പക്ഷേ നീ ആ 2 തുള്ളി എണ്ണ ഒരിക്കലും കൈവിടരുത്. ആ 2 തുള്ളി എണ്ണ സത്യം, ധർമ്മവും നീതിയും എന്നാണെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. സുബ്രഹ്മണ്യൻ്റെ കുറിഞ്ഞ എന്ന കവിതയാണ് ഞാൻ ഇന്നിവിടെ പാടാൻ പോകുന്നത്. കള്ളത്തരമേ കാട്ടാനറിയൂ കള്ളിപ്പൂച്ചയ്ക്കെപ്പോഴും ഉണ്ണിക്കുട്ടന് നൽകാനമ്മ കാച്ചിയ പാലെന്നെവിടെ പോയി? വറുത്ത മീനും ചോറും കറിയും ഉറിക്ക് മീതെ വെച്ചില്ലേ? ഉറപ്പു വേണ്ട ഇരുതേറിയിടും കുറിഞ്ഞിയാണെ സൂക്ഷിച്ചോ. ഇലയ്ക്കകത്തു മാവ് പരത്തി ചക്കരയപ്പം ചുട്ടില്ലേ? അടച്ചു വെച്ചില്ലെങ്കിൽ അടയുടെ പൊടിയും തേടി നടന്നിടാം. താങ്ക് യു. നിന്റെ
കൂത്തുപള്ളിയിലന്നു നമ്മൾ പോയിരുന്ന കാലം ഓത്തു കണ്ണീർ വാർത്തു നിൽക്കയാണ് നീലമേഘം കൂന്തലക്കൽ നീ എനിക്കായി കിട്ടിയ നെല്ലിക്ക കണ്ട് ചോരൽ വീശിയല്ലേ നമ്മുടെ മുല്ലാക്ക. പാഠപുസ്തകത്തിൽ പീലി വെച്ച് കൊണ്ട് പീലി പെറ്റ് കൂട്ടുമെന്ന് നീ പറഞ്ഞു പണ്ട് ഉപ്പ് കൂട്ടി പച്ചമാങ്ങ നമ്മളെത്ര തിന്നു ഇപ്പള കഥകളെ നീ അപ്പടി മറന്നു കൂത്തുപള്ളിയിലന്നു നമ്മൾ പോയിരുന്ന കാലം ഓർത്തു കണ്ണീർ വാർത്തു നിൽക്കയാണ് നീലമേഘം. കാട്ടിലെ കോളാമ്പിപ്പൂക്കൾ നമ്മളെ വീണിച്ചു കാറ്റുകേറും കാട്ടിലെല്ലാം നമ്മളും കുതിച്ചു കാലമാല നിന്നെത്ര പൂക്കളെ കോയിച്ചു കാത്തിരിപ്പും മോഹവും പിന്നെങ്ങിനെ പിഴച്ചു. ഞാനൊരുത്തൻ നീയൊരുത്തി നമ്മൾ തന്നിടയ്ക്ക് വേലി കെട്ടാൻ ദുർവിധിക്ക് കിട്ടിയോ മീടുക്ക് എൻ്റെ കണ്ണുനീരു തീർത്ത കായലിലിറങ്ങി നിന്റെ കളി തോടി നീങ്ങി അങ്ങ് പോയി മറഞ്ഞു കൂത്തുപള്ളിയിലന്നു നമ്മൾ പോയിരുന്ന കാലം ഓർത്ത് കണ്ണീർ വാർത്തു നിൽക്കയാണ് നീലമേഘം. താങ്ക് യു. ചിലമ്പൊലിക്കാറ്റ് ഒന്ന് ചിറ്റിയടിച്ചാട്ടെ മഴ തുള്ളിച്ചാട്ടെ ഇടിമിന്നലെറിഞ്ഞാട്ടെ ചിലമ്പൊലിക്കാറ്റേ ഒന്ന് ചിട്ടിയടിച്ചാട്ടേ മഴത്തുള്ളിച്ചാട്ടേ ഇടിമിന്നലെറിഞ്ഞാട്ടേ മകരം മഞ്ഞാടയാ കൊതിയും പൂമ്പാറ്റയെ കനവിൻ കണ്ണാടിയിൽ തെളിയും വാർത്തകളെ മുത്തുമായി മുത്തം വെക്കും നക്ഷത്രമല്ലേ ഞാൻ. ഭീഗി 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 Love you, baby. Biggie, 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 biggie. love you baby. കാത്തിരുന്നൊരു ചക്കരക്കുടം കയ്യിലെത്തുമ്പോൾ അമ്മടിക്കൊരു ഗോലുമാല് ചക്കരക്കുടം തൊട്ട് നോക്കി നാക്ക് പൊള്ളിയ ചങ്ങാടിക്കൊരു ഗോലുമാല് ചില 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 വനക്കിലുക്കും കുളിരോള പെണ്ണെ കനവിന് കരച്ചിപ്പ് കിലുക്കും ചന്ദ്രമണി കാറ്റേ കുടപ്പണി കണക്കു മണം കുടിച്ചില കണക്കുരു മനമൊരു
ആത്താടി ആത്താടി ആടി കബഡി പാത്താടി പാത്തേണ്ടി പാത്തേണ്ടി പീലി കബഡി പാത്തേണ്ടി കുഴല് തന്തനത്തനം പാടി വാ പട്ടക്ക് തുഴഞ്ഞ് പട്ടകമടിച്ച് പാണ്ടിയ പട്ട കേറി വാ അടട മീശ കൗണ്ടറേ മുരശ് മുട്ടി പാടടേ തായ്മൊഴിയിൽ താളമേള മംഗളം അടട മീശ കൗണ്ടറേ മുരശ് മുട്ടി പാടടേ തായ്മൊഴിയിൽ താളമേള മംഗളം സംഘകാല തമിഴ് പാടി തേരിലേറി താളം തുള്ളാൻ അടി അമ്മാടിയേ അടിയെ പോവുമേ ഹര ഹരോ ഹര മാവാച്ചുന്തരിയേ മുത്താമുന്തിരിയേ മാവാച്ചുന്തരിയേ മുത്താമുന്തിരിയേ ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ കൊമ്പിട് കുറുങ്കുഴൽ തപ്പിട് തകിൽ പുറം നഗരതീരങ്ങളിൽ ലഹരിയിൽ കുയിലും ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ ആലിനു ചേർന്നൊരു കുളവും വേണം കുളിപ്പാനായി കുളം വേണം കുളത്തി ചെന്താമര വേണം കുളിച്ചു ചെന്നകം പൂവൻ ധനം വേണം ആലായൽ തറ വേണം അടുത്തൊരമ്പലം വേണം ആലിനു ചേർന്നൊരു കുളവും വേണം കുളിപ്പാനായി കുളം വേണം കുളത്തി ചെന്താമര വേണം കുളിച്ചു ചെന്നകം പൂവ ചന്ദനം വേണം മണം വേണം പൂമാനായാൽ ഗുണം വേണം പൂമാനിനി മകളായാൽ അടക്കം വേണം യുദ്ധത്തിങ്കരാമെന്നല്ല കുലത്തിങ്ക സീത എന്നല്ല ഉണുറക്കാൻ ഉപേക്ഷിപ്പ ലക്ഷ്മണനല്ലോ ആലായൽ തറ വേണം അടുത്തരമ്പലം വേണം ആലിനു ചേർന്നൊരു കുളവും വേണം
നനയല്ലേ ഇളമനമുരുകല്ലേ